ഓക്കെ. ഒമ്പതാമത്തെ ആ രഹസ്യം പറയാൻ തുടങ്ങിയപ്പോ തന്നെ നെറ്റ് കട്ടായി രണ്ടുപോയി. പോയി, കറണ്ട് പോയി ഇവിടെ. അപ്പൊ നമുക്ക് അത്രയും സീക്രട്ട് ആണ്. ഭഗവാൻ അങ്ങനെ എല്ലാവർക്കും അത് പറഞ്ഞു കൊടുക്കാനൊന്നുമില്ല. ശ്രീ ഭഗവാനുവാച ഇദം തു തേ തുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വാ മോക്ഷസേ ശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പോ നമ്മൾ സാധാരണ രഹസ്യങ്ങൾ ആരടുത്താ പറയുന്നത്? നമ്മൾ എല്ലാരടുത്തും രഹസ്യം പറയില്ല അല്ലേ? നമ്മൾ ആരടുത്തായിരിക്കും രഹസ്യം പറയുക? നമുക്ക് അത്രയും രഹസ്യം പറയണമെന്നുണ്ടെങ്കിൽ അത്രയും വിശ്വാസമുള്ള ഒരാളടുത്തായിരിക്കും പറയുക. ഇവിടെ ഭഗവാൻ ഇത്രയും രഹസ്യം അർജുനനെയാണ് ചൂസ് ചെയ്തത് ഇത് പറയാനായിട്ട്. ഭഗവത്ഗീത അർജുനനെ ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണ്? അത് ഈ ഒരു ശ്ലോകത്തിൽ തന്നെ ഭഗവാൻ പറയാണ്, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ജ്ഞാനവും വിജ്ഞാനം നിന്നെ ഗ്രഹിപ്പിക്കാം. അസൂയാലുവായിട്ടില്ല. അപ്പൊ നമ്മളടുത്ത് ഇപ്പൊ ഒരാള് വന്ന് ഒരാൾ വന്ന് പറയാണ്, എനിക്ക് ഇത്രയും വസ്തുക്കളുണ്ട്, ഈ കാണുന്ന ബിൽഡിംഗ് എല്ലാം എന്റെയാണ്, അതെന്റെയാണ്, ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ് എന്നൊക്കെ ഒരാൾ പറയുമ്പോ, നമുക്ക് അങ്ങനെ വലിയ അടുപ്പമൊന്നും ഇല്ലാതെ ഒരാൾ വന്ന് പറയുമ്പോ നമുക്ക് ആദ്യം തോന്നുന്ന ഫീലിംഗ് എന്താണ്? പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എന്താ തോന്നുക? നമുക്ക് വലിയ അടുപ്പമൊന്നും ഇല്ലാതെ ഒരാൾ വന്ന് പറയാണ്, ഇതെല്ലാം എന്റെയാണ്, ഇതെല്ലാം ഞാൻ നിർമ്മിച്ചതാണ് എന്നൊക്കെ പറയുമ്പോ പൊതുവെ എന്താ തോന്നുക മറ്റുള്ളവർക്ക്? അസൂയ. അസൂയ തോന്നും, അതല്ലേ? അസൂയാണ് തോന്നുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നു, ഈ ഒരു ജ്ഞാനം, ഈ ഒരു അതീവമായ രഹസ്യമായ ഈ ജ്ഞാനം ഞാൻ നിന്നടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണ്? നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. നമുക്ക് വളരെ ഇഷ്ടമുള്ള, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ വന്ന് അവരുടെ എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ, അവരാരാണെന്നും അവരുടെ ഇമോഷൻസും എനിക്ക് എന്താണ് തോന്നുന്നതെന്നും എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ നമ്മൾ അത്രയും സീരിയസ് ആയിട്ട് അത് കേൾക്കും. നമുക്ക് ഒരിക്കലും അസൂയ തോന്നില്ല. ഇതെല്ലാം എന്റേതാണ്, ഞാൻ ഇത് നിർമ്മിച്ചതാണ് എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷവും ബഹുമാനവും ഭക്തിയുമായിരിക്കും തോന്നുക. അതുപോലെ അസൂയാലുവായിട്ടില്ലാത്ത ഒരു വ്യക്തിയടുത്താണ് ഭഗവാനും പറഞ്ഞത്, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നീ മുക്തനാകും. ഈ ഒരു കാര്യം അറിഞ്ഞാൽ മതി, ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യും, നമുക്ക് മുക്തി നേടാൻ സാധിക്കും. ഈ ശ്ലോകത്തിൽ പറയുന്നു, രാജവിദ്യ രാജഗുഹ്യം പവിത്രം മിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്, രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണ്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ ഏറ്റവും വലിയ സീക്രട്ട് ആണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇത് എങ്ങനെയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി നേടാം എന്നുള്ള ആ അതീവ രഹസ്യമായ ജ്ഞാനമാണ് ഭഗവാൻ നമുക്ക് ഈ ഒരു അധ്യായത്തിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. അർജുനനെ ചൂസ് ചെയ്യാൻ കാരണം ആ അസൂയയോടുകൂടി നമ്മൾ ഇത് കണ്ടാൽ നമുക്കിത് ഗ്രാഹ്യമാവുകയേയില്ല. നമ്മൾ ഇതിലൊന്നും ഗ്രാഹ്യമാകാതെ നമ്മൾക്ക് ഈ ഭൗതികതയിൽ നിന്നും മുക്തി നേടാൻ സാധിക്കില്ല. ഈ ഭഗവത്ഗീത ഇത്രയും രഹസ്യമാണെന്ന് പറഞ്ഞിട്ട് ഈ ഭഗവത്ഗീത ആർക്കും കൊടുക്കാതെ നമ്മൾ ഭക്തന്മാര് മാത്രം ഇങ്ങനെ പിടിച്ചു നിർത്താം. പക്ഷെ അങ്ങനെ ചെയ്യുന്നില്ല. എല്ലാവർക്കും ഭഗവത്ഗീത കിട്ടുന്നുണ്ട്. എല്ലാവർക്കും തുറന്നു നോക്കി 9-ാം അധ്യായം വായിക്കാം. എന്നാൽ ഒന്നും അറിയാതെ, ഭഗവാനെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരാൾ ചുമ്മാ വായിച്ചാൽ അവർക്ക് ഇത്രയും പവിത്രമായ ഈ രഹസ്യം ഗ്രാഹ്യമാക്കാൻ സാധിക്കില്ല. രാജവിദ്യയാണ്. രാജവിദ്യ രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യമാണ്, അത്രയും പവിത്രമായിട്ടുള്ള കാര്യമാണ്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ് ഈ ഒരു
ജ്ഞാനം. അപ്പോ ഈ രഹസ്യം തന്നെ 3 തരമുണ്ട്. ഗുഹ്യം, ഗുഹ്യതമം, ഗുഹ്യതരം. ഗുഹ്യം, ഗുഹ്യതരം, ഗുഹ്യതമം. ഗുഹ്യം എന്ന് പറഞ്ഞാൽ ഒരു രഹസ്യം, എനിക്കൊരു രഹസ്യം പറയാനുണ്ട്. ഗുഹ്യതരം എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു രഹസ്യം പറയാനുണ്ട്. ഗുഹ്യതമം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ രഹസ്യം. അപ്പൊ രഹസ്യം തന്നെ ഭഗവാൻ 3ആയിട്ട് തിരിച്ചിരിക്കുകയാണ്: ഗുഹ്യം, ഗുഹ്യതരം, ഗുഹ്യതമം. ഗുഹ്യം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ആദ്യം തന്നെ 2ാമത്തെ അധ്യായത്തിൽ ഒരു രഹസ്യം നമുക്ക് പറഞ്ഞു തന്നു. എന്താണത്? ഫസ്റ്റ് ലെവലാണത്. ഭഗവാൻ 2ാമത്തെ അധ്യായത്തിൽ നമുക്ക് എന്താ പറഞ്ഞു തന്നത്? നമ്മളെല്ലാം ആത്മാക്കളാണ്. നമ്മൾ ഈ ശരീരമല്ല, നമ്മൾ ആത്മാവാണ് എന്നുള്ള ആ രഹസ്യം ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നീട് ഭഗവാൻ ഗുഹ്യതരം 2ാമത്തെ ലെവലായിട്ട് ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തന്നത് നമ്മളെല്ലാം ഭഗവാന്റെ അംശമാണെന്ന് പറഞ്ഞു തന്നു. നമ്മളെല്ലാം ഭഗവാന്റെ അംശമാണ്. അപ്പോ ഗുഹ്യതമം, ഏറ്റവും വലിയ രഹസ്യം എന്ന് പറഞ്ഞാൽ ഈ ഭഗവാന്റെ അംശമായ നമ്മൾ, ഭഗവാനിൽ നിന്നും വന്ന ഈ അതീന്ദ്രിയമായ ഭഗവാനെ എങ്ങനെ നമുക്ക് ഭഗവാന്റെ ധാമത്തിൽ എത്താൻ സാധിക്കും? അതാണ് ഈ ഒരു അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്. നമുക്ക് വെറുതെ ഈ ഭൗതിക ലോകത്തിൽ നിന്നും മുക്തി ലഭിക്കില്ല. ഭഗവാനോടുള്ള അതീന്ദ്രിയമായ ആ ഒരു പ്രേമം കൊണ്ട്, ആ സ്നേഹത്തോടു കൂടിയുള്ള ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ, ഭഗവാനോട് എങ്ങനെ നമ്മൾ പ്രേമം വളർത്തും, ആ ഒരു സ്നേഹം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാന്റെ ധാമത്തിൽ എത്താൻ സാധിക്കൂ. ആ ഒരു വലിയ ജ്ഞാനമാണ് ഭഗവാൻ ഇവിടെ നമുക്ക് വിസ്തരിച്ച് പറഞ്ഞു തരുന്നത് ഈ ഒരു അധ്യായത്തിൽ. അപ്പൊ ഭക്തിയുത സേവനം ചെയ്താൽ മാത്രമേ നമുക്ക് ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി ലഭിക്കൂ. ഭക്തിയുത സേവനം, ഏതൊക്കെ ഭക്തിയുത സേവനം നമുക്കറിയാം? നമുക്കറിയാവുന്ന ഭക്തിയുത സേവനം എന്തൊക്കെയാണ്? പറഞ്ഞോളൂ. അതെ, നമ്മൾ ഈ ഭഗവത്ഗീതയിലെല്ലാം ഭക്തിയുത സേവനം ചെയ്യൂ, ഭക്തിയുത സേവനം ചെയ്യൂ എന്ന് പറയും. എന്താണ് ഈ ഭക്തിയുത സേവനം? എങ്ങനെയാ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുക? ഇപ്പൊ സിന്ധുറാണി മാതാജി പറഞ്ഞു, ഡെയിലി രാവിലെ നേരത്തെ എണീച്ച് നാമം ചൊല്ലുക, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക. അതാണ് നമ്മളുടെ ഇനിഷ്യൽ സ്റ്റെപ്പ്. നാമജപം അതത്ര ശക്തിയുള്ളതാണ്. നാമജപത്തിന് ഭഗവാന്റെനും ഭഗവാന്റെ നാമത്തിനും ഒരു വ്യത്യാസവുമില്ല. ഭഗവാന്റെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക. എന്താണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം? ഹരേ കൃഷ്ണ എന്താണ് പറഞ്ഞോളൂ. സേവനത്തിൽ കൂടി ഉൾപ്പെടുത്തണം. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ രാധയാണ്. അപ്പൊ ഹരേ എന്ന് പറയുന്നത്, ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ കൃഷ്ണന്റെ എനർജിയാണ് രാധ. ഹരേ എന്ന് നമ്മൾ പറയുന്നത് രാധയാണ്. അപ്പൊ കൃഷ്ണന്റെ എനർജിയാണ് രാധ. ഹരേ കൃഷ്ണ പറയുമ്പോ നമ്മൾക്ക് രാധയുടെയും കൃഷ്ണന്റെയും ആ രാധയിൽ കൂടെ ഉള്ള എനർജി കൃഷ്ണന്റെ അടുത്തുണ്ട്. ആ എനർജി നമ്മൾക്കും കിട്ടും. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. അതെ മാതാജി പറഞ്ഞ കറക്റ്റ് ആണ്. ഹരേ എന്ന് പറഞ്ഞാൽ രാധാറാണിയാണ്. ഭഗവാന്റെ ഇന്റേണൽ പൊട്ടൻസി, ആന്തരിക ശക്തിയാണ് ഹരേ എന്ന വാക്കിന്റെ അർത്ഥം. ഹരേ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആന്തരിക ശക്തിയായ ശ്രീമതി രാധാറാണി. കൃഷ്ണ എന്ന വാക്കിന്റെ അർത്ഥം സർവ ആകർഷതി കൃഷ്ണ, എല്ലാത്തിനെയും ആകർഷിക്കുന്നവൻ. അതാണ് ഭഗവാൻ കൃഷ്ണൻ എന്ന വാക്കിന്റെ അർത്ഥം. രാമ എന്ന് പറഞ്ഞാൽ എല്ലാം ആഹ്ലാദം കൊള്ളുന്നവൻ, പ്ലഷർ പൊട്ടൻസിയാണ് രാമ. അപ്പൊ നമ്മൾ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞാൽ, സുവർണപ്രഭ മാതാജി പറഞ്ഞു, നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ കൃഷ്ണ രാധാറാണിയോടും അപേക്ഷിക്കുകയാണ്, നമ്മളെ ഭഗവാന്റെ സേവനത്തിൽ സേവന നിരതരാക്കൂ. ഭഗവാന് കൂടുതൽ ഞങ്ങൾക്ക് സേവനം ചെയ്യാൻ സാധിക്കണേ, ഭഗവാന്റെ സേവനം ചെയ്യാൻ ഞങ്ങളെ അനുവദിക്കൂ, ഞങ്ങൾക്ക് അവസരം തരൂ എന്നാണ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ നമ്മൾ ഭൗതികമായിട്ടുള്ള ഒരു സുഖത്തിനെയും കിട്ടാൻ വേണ്ടിയല്ല ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നത്. ഭഗവാനോടുള്ള ആ ഒരു പ്രേമം. നമ്മളിൽ എത്ര പേരാണ് ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ എനിക്ക് നിന്നോട് ഭഗവാനെ എനിക്ക് എന്തെന്നില്ലാത്ത സ്നേഹമാണ് ഭഗവാന്റെ അടുത്ത്, ആരും പോവില്ല. നമ്മളെല്ലാരും എന്താണ്, ഒരു ഓർഡർ സപ്ലയർ ആയിട്ടാണ്. നമ്മളുടെ ആഗ്രഹം സാധിക്കുന്ന ഒരു വസ്തു
അല്ലെങ്കിൽ ആഗ്രഹം സാധിക്കാൻ ഒരു സ്ഥലമാണ്, ആഗ്രഹം സാധിക്കാൻ ചോദിക്കുന്ന ഒരു സ്ഥലം ക്ഷേത്രം, അങ്ങനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നാൽ നമ്മൾ ഒന്നും ചോദിക്കാതെ നമുക്ക് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാം തന്നത്, നമ്മൾ അതൊന്നും നോക്കില്ല. നമ്മൾ നോക്കുന്നത് എന്താണ്? നമ്മളുടെ അത്യാഗ്രഹം, നമുക്ക് ആവശ്യത്തിനുള്ളത് നമ്മളുടെ കയ്യിലുണ്ട്, പക്ഷെ നമുക്ക് അതുപോരാ. നമുക്ക് എത്ര കിട്ടിയാലും മതിയാവില്ല. മനുഷ്യന്റെ മനസ്സങ്ങനെയാണ്. മനുഷ്യൻ എത്ര കിട്ടിയാലും ഒരു തൃപ്തി വരില്ല, ഇനിയും വേണം. ഒന്നല്ലെങ്കിൽ അടുത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഭഗവാൻ ദൈവത്തിന്റെ അടുത്ത് ഒരു കാര്യം ചോദിച്ചു, അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഡിമാൻഡുമായിട്ട് നമ്മൾ ചെല്ലുകയാണ്. അപ്പൊ നമ്മൾ ഒരു ഓർഡർ സപ്ലയർ ആയിട്ടാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് തരുന്ന ഒരു സ്ഥലമായിട്ടാണ് ക്ഷേത്രങ്ങളെ കാണുന്നത്. പക്ഷെ അതല്ല, നമുക്ക് ഇതെല്ലാം തന്ന ഭഗവാന്റെ അടുത്ത് നന്ദി പറയുകയാണ്, അദ്ദേഹത്തിനെ നമ്മൾ സേവിക്കുകയാണ്. അതാണ് നമ്മളുടെ എല്ലാവരുടെയും ലക്ഷ്യം. നമ്മൾ അദ്ദേഹം ഭഗവാൻ കൃഷ്ണന്റെ അംശമാണ്. ഈ അംശമായ നമ്മൾ തിരിച്ച് ഈ ഒരു ദുഃഖാലയത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഭഗവാന്റെ ധാമത്തിൽ എങ്ങനെ എത്തും എന്നുള്ള ആ ഏറ്റവും സീക്രട്ട് ആയിട്ടുള്ള കാര്യമാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഭക്തിയുഗ സേവനത്തിൽ ഒന്ന് നമ്മൾ പറഞ്ഞു, നാമജപം. 9 തരത്തിലുള്ള ഭക്തിയുഗ സേവനമാണ് പ്രഹ്ലാദ് മഹാരാജാവ് പറഞ്ഞിട്ടുണ്ട്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇങ്ങനെ 9 തരത്തിലാണ് നമുക്ക് ഭക്തിയുത സേവനം ചെയ്യാൻ സാധിക്കുന്നത്. ശ്രവണം എന്ന് പറഞ്ഞാൽ എന്താ? കേൾക്കുക. ഇപ്പോൾ നമ്മൾ എല്ലാം ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. കേൾക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള എന്ത് കാര്യങ്ങളും നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലുന്നത് കേൾക്കാം, ഭഗവാന്റെ ഗുണങ്ങൾ കേൾക്കാം, ഭഗവാൻ പറഞ്ഞ ശ്ലോകങ്ങൾ നമ്മൾ പറയുന്നു, വായിക്കുന്നു, കേൾക്കുന്നു. ഇതെല്ലാം ഭഗവാനെ റിലേറ്റ് ചെയ്ത് എന്തെല്ലാം കേൾക്കുന്നു അതെല്ലാം ശ്രവണമാണ്. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ശ്രവിക്കുക. ശ്രവണത്തിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ആദ്യം അതുകൊണ്ടാണ് ശ്രവണം, നമ്മളുടെ ചെവി, ആ ചെവി കൊണ്ട് നമ്മൾ കേൾക്കുക. ബാക്കി എല്ലാ സ്റ്റെപ്പും അതിന് ശേഷമാണ്. ശ്രവണം തുടങ്ങിയാൽ പിന്നെ ബാക്കിയെല്ലാം പയ്യെ നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ശ്രവണത്തിന് ഉദാഹരണം ആരാണ്? ഈ പിക്ചറിൽ ഫസ്റ്റ് കാണിച്ചിരിപ്പുണ്ടല്ലോ, ആരാണ് ശ്രവണം? പരീക്ഷിത് മഹാരാജ്. ആനന്ദു, ഹരേ കൃഷ്ണ. പരീക്ഷിത് രാജാവ് അല്ലെ? പരീക്ഷിത് മഹാരാജാവ് ആരടുത്തു നിന്നാണ് കേൾക്കുന്നത്? സുഖദേവ ഗോസ്വാമി. സുഖദേവ ഗോസ്വാമി വേദവ്യാസന്റെ മകനാണ് സുഖദേവ ഗോസ്വാമിയിൽ നിന്നാണ് ഈ ഒരു ശ്രീമദ് ഭാഗവതം ആര് കേൾക്കുന്നു? പരീക്ഷിത് രാജാവ് കേൾക്കുന്നു. 7 ദിവസം കൊണ്ട് തക്ഷകന്റെ കടിയാൽ മരണപ്പെടുമെന്ന് അറിഞ്ഞപ്പോൾ, സാധാരണ നമ്മൾ അറിയാണ് ഇനി കുറച്ച് ദിവസമേ എനിക്ക് ജീവനുള്ളൂ എന്നറിയുമ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നത്? എന്റെ ബാങ്ക് അക്കൗണ്ട്, എന്റെ ബാങ്ക് ബാലൻസ്, ഇനി എന്റെ ഉള്ളതെല്ലാം എന്റെ മക്കൾക്ക് കൊടുക്കുക, ഇനി എന്താണ് ഞാൻ ചെയ്യുക? നമ്മൾ ആകെ വെപ്രാളപ്പെട്ട് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കും. പക്ഷെ ഇവിടെ ഏറ്റവും ഇന്റലിജന്റ് ആയിട്ട് ആ അറിഞ്ഞ സമയം, ഇനി മരണസമയം അറിഞ്ഞപ്പോൾ പരീക്ഷിത് രാജാവ് നേരെ എല്ലാ രാജ്യഭാരവും എല്ലാം ഉപേക്ഷിച്ചു. എന്നിട്ട് അദ്ദേഹം സുഖദേവ ഗോസ്വാമിയിൽ നിന്ന് കേൾക്കുകയാണ് ചെയ്യുന്നത്. ശ്രീമദ് ഭാഗവതം കേൾക്കുന്നു. അതാണ് ശ്രവണം. ശ്രവണം എന്ന് പറയുന്നതും ഒരു ഭക്തിയുത സേവനമാണ്. ഈ ഒരു മണിക്കൂർ എല്ലാരും എല്ലാ ദിവസവും ഈ ഭഗവത്ഗീത കേൾക്കുന്നു, അതും ഒരു ഭക്തിയുത സേവനമാണ് ചെയ്യുന്നത്. 108 വട്ടം ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നു, അതും ഭക്തിയുത സേവനമാണ് ചെയ്യുന്നത്. ഇങ്ങനെ ശ്രവിക്കുന്നു, നമ്മൾ നാമം കേൾക്കുന്നു, നാമജപം ജപിക്കുന്നു, കേൾക്കുന്നു, അതാണ് കേൾവി, ശ്രവണം. രണ്ടാമത്തത് കീർത്തനം. കീർത്തനം എന്ന് പറയുമ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് മീരാഭായി. ഏത് സമയവും മീരാഭായി കീർത്തനം ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു അല്ലെ? കൂടാതെ പരീക്ഷിത് രാജാവിന് പറഞ്ഞു കൊടുക്കുന്ന സുഖദേവ ഗോസ്വാമിയും കീർത്തനത്തിന് ഉദാഹരണമാണ്. കാരണം അദ്ദേഹം ഭഗവാന്റെ ആ ശ്രീമദ് ഭാഗവതം കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്, അതും കീർത്തനം. അതുപോലെ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നു, അതും കീർത്തനമാണ്. ഭഗവാന്റെ നാമം, ഭഗവാന്റെ ഭജനകൾ ചൊല്ലുന്നു, അതും കീർത്തനമാണ്. അതെല്ലാം നമ്മൾ ആ നാവ് കൊണ്ട് ഭഗവാനെ കീർത്തനം ചൊല്ലുന്നു. അത് രണ്ടാമത്തെ ഭക്തിയുത സേവനം. മൂന്നാമത്തത് സ്മരണം. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് നമ്മൾ 2 ദിവസമായിട്ട് കഥയൊക്കെ പറഞ്ഞു. ആരാണ്? ഹരിദാസ് ഠാക്കൂർ. ഹരിദാസ് നമ്മുടെ ബ്രഹ്മാവ് അല്ലേ? നമ്മുടെ ചതുർമുഖൻ ബ്രഹ്മാവ് ഈ 500 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ ഒരു ഭൂമിയിൽ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ബ്രഹ്മാവാണ്
ഹരിദാസ് താക്കൂർ. അദ്ദേഹം 24 മണിക്കൂറും നാമം ജപിച്ചുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മറ്റൊരു പേരെന്താന്നാ പറഞ്ഞേ? നാമാചാര്യർ. നാമാചാര്യർ എന്നാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്. പിന്നെ വേറൊരു എക്സാമ്പിൾ ഉണ്ട്. അസുരകുലത്തിൽ ജനിച്ചിട്ടും സദാസമയം ഭഗവാനെ തന്നെ മനസ്സിൽ സ്മരിച്ചുകൊണ്ടേയിരിക്കുന്നു, എപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കുന്നു. പ്രഹ്ലാദ് മഹാരാജ്. പ്രഹ്ലാദനും സ്മരണത്തിന് ഒരു ഉദാഹരണമാണ്. നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മൾ 3 കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നാമം നമ്മൾ ചെവി കൊണ്ട് കേൾക്കുന്നു, നാവ് കൊണ്ട് നമ്മൾ നാമം ജപിക്കുന്നു, കൂടാതെ നാമം ജപിക്കുമ്പോൾ നമ്മൾ ഭഗവാനെ മനസ്സിൽ കാണുന്നു, അവിടെ സ്മരിക്കുന്നു. അപ്പോൾ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഈ 3 കാര്യങ്ങൾ നാമജപത്തിലൂടെ വരുന്നു. പാദസേവനം, ഭഗവാന്റെ കാൽപാദം സേവിക്കുന്നു, അത് ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവിയാണ് അതിന് ഉദാഹരണം. അർച്ചനം, ഭഗവാനെ അർച്ചനം ചെയ്യുന്നു. നമ്മൾ എല്ലാ ദിവസവും ആരതി ചെയ്യുന്നു, പൂജാമുറിയിൽ ഭഗവാനെ അർച്ചനം ചെയ്യുന്നുണ്ട്, അത് അർച്ചനം. അർച്ചനത്തിനുള്ള ഉദാഹരണം പൃഥു മഹാരാജാവാണ് അർച്ചനത്തിന് ഉത്തമമായ ഉദാഹരണം. പൃഥു രാജാവ്. അർച്ചനം. അടുത്തത് വന്ദനം, ഭഗവാനെ വന്ദിക്കുക. ആരാണ് ഭഗവാനെ വന്ദിച്ചത്? അക്രൂരൻ. അക്രൂരരാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. ഭഗവാനെ തിരിച്ച് മധുരയിൽ കൊണ്ടുപോകുമ്പോൾ അക്രൂരരുടെ വന്ദനം, അതുപോലെ വൃന്ദാവനത്തിൽ അക്രൂരർ വരുമ്പോൾ വന്ദിക്കുന്നത്, അതാണ് അക്രൂരർ. അപ്പൊ നമ്മൾ എല്ലാ ദിവസവും പൂജാമുറിയിൽ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോയി നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും വന്ദിക്കണം. അതിന്റെ ഇമ്പോർട്ടൻസ് നമുക്കിനി മനസ്സിലാവും. നമ്മളെല്ലാം നമ്മൾ വന്ദിക്കുകയാണ്, നമ്മൾ സകലതും ഭഗവാനിന് അർപ്പിക്കുകയാണ്. സ്ത്രീകൾ വന്ദിക്കുന്നതും പുരുഷന്മാർ പുരുഷന്മാർ ദണ്ഡവത് പ്രണാമം എന്നാ പറയുന്ന, ഒരു സ്റ്റിക്ക് പോലെ, വടി പോലെ നമ്മൾ നീണ്ട് കിടന്ന് പ്രണാമം ചെയ്യും, ഭഗവാനെ വന്ദിക്കും, അതാണ് ദണ്ഡവത് പ്രണാമം. അതുപോലെ സ്ത്രീകൾക്കുമുണ്ട്. അത് അടുത്ത വരുന്ന ക്ലാസ്സുകളിൽ ഞാൻ കാണിച്ചു എന്റെ പിക്ചർ എങ്ങനെയാന്ന് കാണിക്കാം. നമ്മൾ അങ്ങനെ ഭഗവാനെ വന്ദിക്കണം. അടുത്ത സേവനം എന്താണ്? ദാസ്യം. ദാസ്യത്തിന് ഉദാഹരണം ആരാണ്? ഹനുമാന്റെ ആ ദാസ്യഭാവം. ഭഗവാൻ എന്ത് സേവനം ചെയ്യാനും സേവന നിരതനായിരിക്കുകയാണ്, ഭഗവാന്റെ ദാസനായിട്ട് കാണുന്നു, അതാണ് ദാസ്യം. പിന്നെ സാഖ്യം, ഭഗവാനെ ഉറ്റ സുഹൃത്തായിട്ട് കാണുന്നു അർജുനൻ. അതിനുശേഷം ആത്മനിവേദനം. ആത്മനിവേദനത്തിന് ഉദാഹരണം ആരാണ്? ആത്മനിവേദനം മഹാബലി. ബലി മഹാരാജ്. മഹാബലി തന്നെ എല്ലാം, വാമനദേവൻ വന്നിട്ട് 3 അടി മണ്ണ് ചോദിക്കുമ്പോ മുകളിലെ ലോകവും ഉപരിലോകവും താഴത്തെ ലോകവും കഴിഞ്ഞു, 3-ാമത് അടി എവിടെ വെക്കാം ചോദിക്കുമ്പോൾ മഹാബലി എന്താ ചെയ്തത്? ആത്മനിവേദനം, സ്വയം സമർപ്പിക്കുകയാണ് ചെയ്തത്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. സ്വയം നമ്മളെ ഭഗവാന് സമർപ്പിക്കുന്നു. ഭഗവാനെ എനിക്കൊന്നുമില്ല, ഞാൻ ഒന്നുമല്ല, ആ ഒരു ഭാവത്തോടു കൂടി ഭഗവാന് എല്ലാം സമർപ്പിച്ച് വന്ദിക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമുക്ക് ഭക്തിയുത സേവനം നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെയ്യുക. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കും, കീർത്തനം ചെയ്യും, സ്മരണം ചെയ്യുന്നു. ഇങ്ങനെ ഭക്തിയുത സേവനം നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇനി 3-ാമത്തെ ശ്ലോകം നോക്കാം. അശ്രദ്ധധാന പുരുഷാ ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യ മാം നിവർത്തന്തേ മൃത്യു സംസാരവർത്മനി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസം ഇല്ലാത്തവർക്ക്, ഇപ്പൊ പറഞ്ഞ നമ്മളുടെ ഭക്തിയുത സേവനം ഏതൊക്കെയാണെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ ഇനി ഭഗവാൻ പറയുകയാണ്, ഇപ്പൊ പറഞ്ഞ ഈ ഭക്തിയുത സേവനത്തിൽ ഒന്നും വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. ഈ ഭക്തിയുത സേവനം, ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ള ഭക്തിയുത സേവനം ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അതിലൊന്നും വിശ്വാസം ഇല്ലാത്തവർക്ക് എന്താ സംഭവിക്കുക? ഭഗവാൻ പറയുന്നു, അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ ചക്രത്തിൽ, നമ്മൾ പറഞ്ഞു അല്ലേ 14 ലോകങ്ങൾ, ആ 14 ലോകങ്ങളിൽ ഇങ്ങനെ ജനിച്ചു മരിച്ച് ചിലപ്പോ നല്ല കർമ്മം ചെയ്താൽ മുകളിലത്തെ ലോകത്ത് പോവും, വീണ്ടും നമ്മൾ താഴെ വരും. പാപം ചെയ്താൽ ചിലപ്പോൾ താഴത്തെ ലോകത്ത് പോവും, വീണ്ടും അവിടുന്ന് മുകളിൽ വരും, താഴെ വരും. അങ്ങനെ ആ സൈക്കിളില് കടന്നുകൊണ്ടേയിരിക്കും.
ഈ ഭൗതിക ലോകത്തിലെ ജനന മരണ വഴിയിലേക്ക് വീണ്ടും എത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ സംശയത്തോടു കൂടി ഭഗവാൻ പറയുന്ന ഓരോ വാക്കും സംശയത്തോടു കൂടി ഇതൊക്കെ സത്യമാണോ, ഇത് വിശ്വാസമില്ലാത്ത രീതിയിൽ ചെയ്താൽ നമുക്ക് ഒരിക്കലും ആ ഒരു ജ്ഞാനം കിട്ടുകയുമില്ല, നമ്മൾ ഈ ഭൗതിക ലോകത്ത് പെട്ടുപോവുകയേ ഉള്ളൂ. അപ്പൊ ഗുരു, സാധു, ശാസ്ത്രം, ഈ 3 കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ സത്യമാണോ എന്ന് മനസ്സിലാക്കേണ്ടത്. അതിന് ഉദാഹരണമായിട്ട് നമുക്ക് അസുഖം വരുമ്പോ എന്താണ്, നമ്മൾ പെട്ടെന്ന് ഒരു ഡോക്ടറിനെ കാണും. അപ്പൊ ഡോക്ടർ അത് ഗുരു ആയിട്ട് നമ്മൾ നോക്കാം, ഗുരു ആണ് ഡോക്ടർ. അപ്പൊ ഡോക്ടർ ഒരു പ്രിസ്ക്രിപ്ഷൻ നമുക്ക് തരികയാണ്, ഈ മരുന്നുകൾ കഴിക്കൂ. അപ്പൊ നമുക്ക് ഡോക്ടർ മരുന്ന് തരുമ്പോ നമ്മൾ ഒന്നുകൂടെ അതൊന്ന് കൺഫേം ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യും, നമ്മളുടെ ഫാമിലിയിൽ തന്നെയുള്ള ഡോക്ടറിന്റെ അടുത്ത് പറയും, ഈ ഡോക്ടർ ഇതൊക്കെയാണ് തന്നത്. അപ്പൊ ഫാമിലി ഡോക്ടറും ഇത് ക്രോസ് ചെക്ക് ചെയ്തിട്ട് പറയും, ഇത് തന്നെയാണ്, ഇത് കറക്റ്റ് ആണ്. അപ്പൊ ഫാമിലി ഡോക്ടർ, അത് നമ്മളെ സാധു, ഗുരു, സാധു, സന്യാസിമാർ, അപ്പൊ അവര് പറയുന്നതും കറക്റ്റ് ആണ്. പിന്നെ ഇതും കൂടാതെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ സെർച്ച് ചെയ്യും, ഈ മരുന്നൊക്കെ ആണോ കഴിക്കേണ്ടത്, ഇതൊക്കെ സത്യമാണോ എന്ന് നമ്മൾ ബുക്ക് നോക്കും. ഇപ്പം മെഡിസിൻ ഒക്കെ അറിയാം, മെഡിക്കൽ ഫീൽഡിലുള്ളവരാണെങ്കിൽ അവർക്ക് പുസ്തകം കാണും, അറിഞ്ഞൂടാത്തവര് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത്, അപ്പൊ അത് ശാസ്ത്രം. അപ്പൊ ശാസ്ത്രത്തിൽ നോക്കും. അപ്പൊ ഗുരു പറയുന്നതും സാധു പറയുന്നതും ശാസ്ത്രം പറയുന്നതും എല്ലാം ഒന്ന് തന്നെയാണ്. അത് പൂർണ്ണമായിട്ട് ശരിയായിരിക്കും. ഈ 3 പേരും പറയുന്ന ഒരേ കാര്യവുമായിരിക്കും, അത് പൂർണ്ണവുമായിരിക്കും. അപ്പൊ അത് നമ്മൾ തീർച്ചയായിട്ടും വിശ്വസിക്കുക. നമുക്ക് എപ്പോഴെങ്കിലും കൺഫ്യൂഷൻ വരും, ഇത് സത്യമാണോ എന്നൊരു സംശയം ഉണ്ടെങ്കിൽ ഗുരു, സാധു, ശാസ്ത്രം, ഈ 3-ൽ നിന്നും നമ്മൾ ആ ജ്ഞാനം അറിയുക. ശാസ്ത്രം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് സത്യമാണോ അല്ലയോ. അപ്പൊ ഭഗവാൻ അത്രയും കാരുണ്യവാനാണ്. ഭഗവാൻ നമുക്ക് ആ ജ്ഞാനം തരാൻ എത്ര തയ്യാറാണ്, പക്ഷെ നമ്മളൊന്നും അതിൽ വിശ്വസിക്കുന്നില്ല. മായയിൽ അടിമപ്പെട്ട് നമുക്ക് വിശ്വാസമില്ല. വിശ്വാസമില്ലെങ്കിൽ എന്താ സംഭവിക്കുക, വീണ്ടും ജനന മരണത്തിന്റെ വഴിയിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. 4-ാമത്തെ ശ്ലോകം. 4-ാമത്തെ ശ്ലോകം തൊട്ട് 10-ാമത്തെ ശ്ലോകം വരെ ഭഗവാന്റെ ഐശ്വര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇനി ആരാണ് നമ്മുടെ ഭഗവാൻ എന്ന് പറയാൻ പോവുകയാണ്. 4-ാമത്തെ ശ്ലോകം. മയാ തദമിദം സർവം ജഗത്തവ്യക്തമൂർത്തിന മത്സ്ഥാനി സർവഭൂതാനി ന ചാഹം ത്വേഷവസ്ഥിതഃ. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. ഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഭഗവാന്റെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ശക്തികളാണ് ഭഗവാന്. നമ്മളുടെ ഈ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനേ കഴിയില്ല, ആ ശക്തികളാണ് ഭഗവാനുള്ളത്. ഭഗവാനെ നമുക്ക് ഈ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ സാധിക്കില്ല. ആചാര്യന്മാരിൽ നിന്നും നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുകയാണ്. നമ്മൾ അത് മനസ്സിലാക്കാത്ത ആൾക്കാരെന്ന് പറഞ്ഞാൽ അവരെ ഭഗവാൻ മറവെച്ച് മൂടിയിരിക്കുകയാണ്. അത്രയും പുണ്യം ചെയ്യുന്നവർക്ക് മാത്രമേ ആ ഒരു ഭഗവാനെ കുറിച്ച് അറിയാൻ കഴിയൂ. ഇപ്പോൾ നമ്മൾ ഇത്രയും പേരും എല്ലാ ദിവസവും വന്ന് ഭഗവാന്റെ ഈ ഭഗവത്ഗീത കേൾക്കുകയാണ്. ശരിക്കും കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത പുണ്യം കൊണ്ടാണ് നമുക്കിത് കേൾക്കാനും ഇത് പറയാനും സാധിക്കുന്നത്. എന്നാൽ ഈ കേൾക്കുകയും പറയുന്നതും മാത്രമല്ല, ഈ കേട്ട കാര്യവും അല്ലെ ഞാനിപ്പോ പറയുന്ന കാര്യവും നമ്മൾ എല്ലാവരും സ്വയം നമ്മളുടെ ജീവിതത്തിലും അത് ചെയ്താൽ മാത്രമേ പൂർണ്ണതയുള്ളൂ. അപ്പൊ നമുക്കത് ജീവിതത്തിൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുക, അതിന് നമുക്ക് വൈഷ്ണവന്മാരുടെയും ഗുരുജനങ്ങളുടെയും കാരുണ്യം, മേഴ്സി കൊണ്ടേ നമുക്കത് സാധിക്കും. അപ്പൊ നമ്മൾ ആത്മാർത്ഥമായിട്ട് നാമം ജപിച്ചാൽ നമ്മൾ സ്വയം മാറി നമ്മളെ ആ ഉള്ളിലുള്ള അഴുക്കുകളെല്ലാം കഴുകിക്കളഞ്ഞ് നമ്മൾ ജീവിതത്തിലും ഭഗവാൻ പറഞ്ഞ ഓരോ വാക്കുകളും ഇംപ്ലിമെന്റ് ചെയ്യാൻ തുടങ്ങും. അപ്പം ഭഗവാൻ പറയാണ്, അങ്ങനെയാണ് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുക. ഭഗവാൻ ഇവിടെ പറയുന്നു, അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു, സർവഭൂതങ്ങളിലും എന്നിലാണ്, ഞാൻ അവയിലല്ല. അപ്പൊ എല്ലാം ഒരു കോൺട്രഡിക്ഷൻ ആയിട്ടാണ് ഭഗവാൻ പറയുന്നത്. ഇതിന് ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു വലിയൊരു കമ്പനിയുടെ സിഇഒ, ഒരു വലിയൊരു കമ്പനിയുടെ ഉടമസ്ഥൻ, ആ ഉടമസ്ഥൻ എല്ലാ ദിവസവും കമ്പനി പോവുകയും ജോലി ചെയ്യുകയൊന്നും ചെയ്യില്ല. അവിടെ കുറെ ജോലിക്കാർ കാണും, അതിന് ഒരു മാനേജറിനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, അതെല്ലാം സെറ്റ് ചെയ്ത് വെക്കും. അദ്ദേഹം എപ്പോഴും അവിടെ പോവില്ല. എന്നാൽ ആ ഒരു കമ്പനിയിൽ കയറുമ്പോൾ തന്നെ അവ്യക്തമായിട്ട് ആ ഒരു
എന്താണ് ആ കമ്പനിയുടെ നേതാവ് അവിടെ ഇല്ല, ആ ഉടമ അവിടെ ഇല്ലെങ്കിലും ആ ഉടമയുടെ ശക്തി നമുക്ക് എല്ലായിടത്തും കാണാം. എല്ലാ ജോലിക്കാരും സിസ്റ്റമാറ്റിക് ആയിട്ട് വന്ന് ജോലി ചെയ്യുന്നു, മാനേജർ എല്ലാം പോകുന്നു. അത് ആ ഉടമ അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്തത് കൊണ്ടാണ്. അപ്പൊ അവിടെ അതാണ് ഇവിടെ പറയുന്ന അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. ഈ പ്രപഞ്ചം മൊത്തവും ഭഗവാനാണ്, ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉടമ. അപ്പൊ ഭഗവാൻ ഇവിടെ വന്നില്ലെങ്കിലും അവ്യക്തമായിട്ട് എല്ലായിടത്തും അദ്ദേഹത്തിന്റെ ശക്തി ഇവിടെ എല്ലാം വ്യാപിച്ചിരിക്കുകയാണ്. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ ഗോവിന്ദനോടുള്ള അതീന്ദ്രിയ പ്രേമത്തെ വളർത്തിയെടുത്ത് ഭക്തന് അദ്ദേഹത്തിന് തന്റെ ഉള്ളിലും പുറത്തും ഒരുപോലെ എപ്പോഴും കാണാൻ സാധിക്കും. ഇത് 5-ാമത്തെ ശ്ലോകത്തിലാണ് പറയുന്നത്, അതിന്റെ വിവർത്തനമാണ്. 5-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഞാൻ അകത്തുണ്ട്, ഞാൻ പുറത്ത്, ഞാൻ എല്ലായിടത്തും ഉണ്ട്, എന്നാൽ ഞാൻ അവിടെ ഇല്ല. എല്ലാം ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഭഗവാൻ പറയുന്നത്. അപ്പം ഇതൊന്നും മനസ്സിലാവാതെ ഒരാൾ വായിച്ചാൽ ഇത് ക്ലിയർ ആവുകയില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്ന എന്താണ്, ഭക്തന് അദ്ദേഹം തന്റെ ഉള്ളിലും പുറത്തും ഒരുപോലെ എപ്പോഴും കാണാൻ സാധിക്കും. ഭഗവാൻ നമ്മളുടെ ഉള്ളിലും ഉണ്ട്, പരമാത്മാവായിട്ട് ഭഗവാൻ നമ്മളുടെ ഉള്ളിൽ ഇരിക്കുകയാണ്. എന്നാൽ പുറത്തും ഓരോ കണികകളിലും ഭഗവാനുണ്ട്. നമ്മളുടെ ഈ ഭൗതികമായ ഇന്ദ്രിയങ്ങളിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ ഭക്തി, ആ പ്രേമം വളർത്തുകയാണെങ്കിൽ നമുക്ക് എല്ലായിടത്തും ഭഗവാനെ കാണാൻ സാധിക്കും. സാധാരണ ജനങ്ങൾക്ക് ദൃശ്യനല്ല ഭഗവാൻ, സർവവ്യാപിയെങ്കിലും ഭൗതികേന്ദ്രിയങ്ങളാൽ ഗ്രാഹ്യനല്ല അദ്ദേഹം. എല്ലായിടത്തും ഭഗവാൻ ഉണ്ട്, പക്ഷെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? ഇതൊക്കെ ഈ തിയററ്റിക്കലി കേൾക്കുന്നതാണ്, അങ്ങനെ പറയുന്നു, അതുകൊണ്ട് ഉണ്ടെന്ന് വിശ്വസിക്കുന്നു, അങ്ങനെയുള്ളൂ. അപ്പൊ സാധാരണ ജനങ്ങൾക്ക് ഭഗവാനെ കാണാൻ സാധിക്കില്ല. അദ്ദേഹം എല്ലായിടത്തും ഉണ്ട്. എന്നിട്ട് നമുക്കത് ഉൾക്കൊള്ളാൻ, നമുക്കത് നമ്മളുടെ ഇന്ദ്രിയങ്ങളിൽ കാണാനോ അത് ഫീൽ ചെയ്യാനോ കഴിയുന്നില്ല. സാധാരണ ജനങ്ങൾക്ക് സാധിക്കില്ല. നമുക്ക് കാണാൻ കഴിയില്ലെങ്കിൽ കൂടി വാസ്തവത്തിൽ എല്ലാം അദ്ദേഹത്തിലാണ് നിലകൊള്ളുന്നത് അദ്ദേഹത്തിൽ തന്നെയാണ്. അപ്പൊ സാധാരണ ജനങ്ങൾക്ക് ഒരു പ്രസിഡന്റിനെ കാണണമെങ്കിൽ തന്നെ എന്തൊക്കെ ചെയ്യണം? നമുക്ക് ചുമ്മാ പോയി കാണാൻ സാധിക്കില്ല. അപ്പോ ഭഗവാനെ എങ്ങനെയാണ് കാണാൻ സാധിക്കുക? എല്ലാരും പറയും ഭഗവാൻ ഉണ്ടോ, എന്താണ് തെളിവ്? കണ്ടില്ലല്ലോ, എവിടെ പോയി ഭഗവാൻ? പക്ഷെ നമുക്ക് അതിനുള്ള എന്ത് റൈറ്റ് ആണ്, നമുക്ക് എന്ത് ക്വാളിഫിക്കേഷൻ ആണ് ഭഗവാനെ കാണാനുള്ളത്? നമുക്കത് കാണണം എന്നുണ്ടെങ്കിൽ ഭഗവാനോടുള്ള അതീന്ദ്രിയ പ്രേമം വളർത്തണം. നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുമ്പോ ക്ഷേത്രങ്ങളിൽ ഭഗവാന്റെ ഒരു വിഗ്രഹം കാണും. ആ വിഗ്രഹത്തിനെ ഓരോ ആൾക്കാരും ഓരോ രീതിയിലായിരിക്കും. ഒരു നിരീശ്വരവാദി ചെന്നാൽ എന്താ കാണുന്ന? ഒരു കല്ല്, ആ കല്ലിനകത്ത് കൊത്തി അതിനകത്ത് ആഭരണമൊക്കെ വെച്ച് മാലയൊക്കെ ഇട്ട് ചുമ്മാ അലങ്കരിച്ച് വെക്കുന്നു, അങ്ങനെ കാണും. എന്നാൽ കുറച്ചുകൂടെ ഒരു ഭഗവാനിൽ വിശ്വാസമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് പോകുന്നതെങ്കിൽ അതിനകത്ത് ഒരു ശക്തിയുണ്ട്, ഒരു ചൈതന്യമുണ്ട്, എന്നാലും ഒരു ഫീൽ ഒന്നും കാണില്ല, ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ തൊഴുന്നു. കുറച്ചുകൂടെ ഹയർ ലെവലിലുള്ള വ്യക്തികൾ ചെല്ലുമ്പോൾ ഭഗവാൻ എന്നെയും തുറച്ചു നോക്കുന്നു, ഞാനും തുറച്ചു നോക്കുന്നു, ഭഗവാൻ എന്നെ തന്നെ നോക്കുകയാണ്. എന്നാൽ ഒരു ഭക്തന് ചെല്ലുമ്പോൾ ഭഗവാന്റെ ആ പ്രേമത്തിൽ അലിഞ്ഞ്, ആ ഭഗവാൻ എന്ത് കാരുണ്യമായാണ് അദ്ദേഹം, ഈ നമ്മൾക്ക് വേണ്ടി ഭഗവാൻ സ്വയം ഈ വിഗ്രഹത്തിൽ വന്ന് നമുക്ക് ദർശനാക്കി തരികയല്ലേ. ഒരേ വിഗ്രഹം തന്നെ ഓരോരുത്തരും ഓരോ രീതിയിലാണ് കാണുന്നത്. അപ്പൊ നമ്മൾ കാണുന്നതനുസരിച്ചാണ് ഭഗവാനെ ഉൾക്കൊള്ളുന്നത്. ശരിക്കും ഭഗവാൻ എല്ലായിടത്തും ഒരുപോലെയാണ്. നമ്മൾ ആ ഭക്തി വളർത്തുമ്പോൾ മാത്രമേ ആ വിഗ്രഹത്തിലുള്ള ഭഗവാനെ നമുക്ക് ശരിക്കും ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സാ ചരാചരം ഏതുനാനേന കൗന്ദേയ ജഗത്തി പരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇതെല്ലാം ഭഗവാനാണ് നിർമ്മിക്കുകയും ഭഗവാൻ തന്നെയാണ് അത് സംഹരിക്കുകയും ചെയ്യുന്നത്. നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോ നമ്മൾ എപ്പോഴെങ്കിലും സംശയിച്ചിട്ടുണ്ടോ, അയ്യോ നാളെ എങ്ങാണോ സൂര്യൻ ഉദിക്കാതിരിക്കുവോ, ഇനി ഭൂമി വല്ലതും തിരിച്ചു കറങ്ങുമോ? ഒരിക്കലുമില്ല, നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. അത് ആ ഒരു പ്രോഗ്രാം ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഒരിക്കലും അതിനെ സംശയിക്കുന്നില്ല. നമുക്ക് തീർച്ചയായിട്ടും അറിയാം സൂര്യൻ നാളെ ഉദിക്കും, ഭൂമി കറങ്ങും എന്നുള്ളത്.
ആ ഒരു വിശ്വാസം നമുക്കുണ്ട്. എത്ര 10,000 ലക്ഷക്കണക്കിന് വർഷങ്ങളായിട്ട് ഇത് ഈ സൂര്യനും ഈ ഭൂമിയും കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഈ സയന്റിസ്റ്റുകൾക്ക് അത്രയും ഇത്ര എങ്ങനെയാണ് ഇത് ഇത്രയും നാള് നിൽക്കുന്നത് എന്ന് അവർക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. എന്നാൽ നമ്മൾ ഈ സൂര്യൻ ഉദിക്കുന്നതും ഈ ഭൂമി കറങ്ങുന്നതും ഇതിനെല്ലാം പിന്നിലുള്ള ആ വ്യക്തിയെ നമ്മൾ ഓർക്കുന്നത് പോലുമില്ല. നമ്മൾ അതെല്ലാം എന്തോ ഒരു ശക്തി കൊണ്ടുണ്ടായി, അല്ലെ ഇതെല്ലാം സയൻസ് ആണ്, ഫിസിക്സ് ആണ് എന്ന് പറഞ്ഞ് നമ്മൾ അത് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. കാരണം നമ്മളുടെ മനസ്സ് അങ്ങനെയാണ്. നമ്മളുടെ മനസ്സ് ഒരു കാര്യത്തിലേ ചിന്തിക്കൂ. ഈ ഒരു പ്രപഞ്ചം, നമ്മളുടെ ഈ പ്രപഞ്ചത്തിൽ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാം സൈക്കിള് പോലാണ്. നമ്മളുടെ ജീവിതം തന്നെ, ഈ ശരീരം കുറെ കഴിയുമ്പോൾ വലുതാകുന്നു, വയസ്സാകുന്നു, മരിക്കുന്നു, വീണ്ടും അടുത്ത ശരീരം എടുക്കുന്നു, വയസ്സാകുന്നു, മരിക്കുന്നു. ഏത് ജീവജാലം എടുത്താലും ആ ഒരു സൈക്കിള് പോവുകയാണ്. അതുപോലെ ഈ ഭൗതിക പ്രകൃതി സൃഷ്ടിക്കപ്പെടും, സംഹരിക്കപ്പെടും, അത് സൈക്കിൾ പോകും. യുഗങ്ങൾ, സത്വഗുണം, സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, വീണ്ടും ആ സൈക്കിൾ വരും. കലിയുഗം കഴിഞ്ഞാൽ വീണ്ടും സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, അങ്ങനെ ആ സൈക്കിളിലാണ് പോകുന്നത്. ഈ പ്രപഞ്ചം എല്ലാം ഒരു സൈക്ലിക് ആയിട്ടാണ് പോകുന്നത്. പക്ഷെ നമ്മളെല്ലാം ഈ സൈക്കിളിനെ അങ്ങ് മറക്കും. നമ്മൾ എന്നിട്ട് എങ്ങനെ ജീവിക്കും? കൂടുതൽ പണം സമ്പാദിക്കണം. എന്തിനാ പണം സമ്പാദിക്കുന്നത്? എനിക്ക് ആസ്വദിക്കാൻ. എപ്പോഴാണ് ആസ്വദിക്കേണ്ടത്? ഈ പണമെല്ലാം സമ്പാദിച്ചു കഴിഞ്ഞ് വയസ്സാകുമ്പോൾ എനിക്ക് ആസ്വദിക്കാമല്ലോ, എനിക്ക് പിന്നെ ആരെയും ഹെൽപ്പ് വേണ്ടല്ലോ. പക്ഷെ ആ സമയത്ത് നമ്മൾ ആ ഒരു വാർദ്ധക്യ കാലത്ത് നമ്മളുടെ ഹെൽത്ത് ഇഷ്യൂസ് കാരണം നമുക്കത് ആസ്വദിക്കാനേ സാധിക്കുന്നില്ല. അപ്പൊ ആ മനസ്സെന്ന് പറയുന്നത് ഒരു കാര്യം മാത്രം ചിന്തിക്കൂ. ഇതിന്റെ മറ്റൊരു പെർസ്പെക്റ്റീവ് അത് ചിന്തിക്കുകയില്ല. നമ്മളെ മനസ്സ് അങ്ങനെയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പ്രപഞ്ചം എല്ലാം സൃഷ്ടിക്കും പിന്നിൽ ഉള്ള ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി ആരാണെന്ന് ആ വ്യക്തി തന്നെ സ്വയം പറയുന്നു. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെ എല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു എന്ന് ഭഗവാൻ സ്വയം പറയുകയാണ്. അവജാനന്തി മാമൂഢ മാനുഷ്യം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ ദ്വാപരയുഗത്തിൽ മനുഷ്യരൂപത്തിൽ ഭഗവാന്റെ അതേ രൂപം തന്നെ, ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിലും അതേ രൂപത്തിലാണ് ശ്യാമസുന്ദരനായി ഓടക്കുഴൽ എന്തി ഇരുകൈകളുള്ള ആ രൂപത്തിൽ തന്നെയാണ് ഭഗവാന്റെ ഒറിജിനൽ ആയിട്ടുള്ള രൂപം. ആ ഭഗവാൻ മനുഷ്യനായിട്ട് ഇവിടെ ദ്വാപരയുഗത്തിൽ അവതരിച്ചപ്പോൾ മൂഢന്മാരെന്താ വിചാരിക്കുന്നത്? മൂഢന്മാർ നിന്ദിക്കുകയാണ്, ഭഗവാനാണെന്ന് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർ അറിഞ്ഞുകൂടാ. ഒരു മനുഷ്യനെ പോലെ തോന്നും. അദ്ദേഹത്തിന്റെ ലീലകൾ, അദ്ദേഹത്തിന്റെ എല്ലാം സാധാരണ ലീലകളായിട്ട് കാണുകയാണെങ്കിൽ അവർ മൂഢന്മാരാണ്. ഈ മൂഢന്മാരെന്താ ചിന്തിക്കുന്ന? കൃഷ്ണൻ ഗോപികമാരുടെ കൂടെ 16,000 ഗോപികമാരുടെ കൂടെ നിന്നു, അപ്പൊ എനിക്ക് എന്തുകൊണ്ടായിക്കൂടാ? ആ ഒരു മെന്റാലിറ്റിയാണ് മൂഢന്മാരായത്. ഒരു മനുഷ്യനാണെന്ന് തെറ്റിദ്ധരിച്ചു. കൃഷ്ണൻ പല കാര്യങ്ങൾ ചെയ്തു. ഗോവർദ്ധനം ഉയർത്തി ഈ ചെറുവിരൽ കൊണ്ട്. അതെന്തുകൊണ്ട് ബാക്കിയുള്ള മനുഷ്യർ ചെയ്യുന്നില്ല? എത്ര അസുരന്മാരെ വധിച്ചു ആ കുട്ടിയായിരുന്നപ്പോൾ. അമാനുഷികമായിട്ടുള്ള എന്തെല്ലാം ലീലകളാണ് ഭഗവാൻ ചെയ്തത്. ഭഗവാനാണത്. ഈ മനുഷ്യർ എന്നിട്ട് ഭഗവാനെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ മൂഢന്മാരാണ്. അവർ മനസ്സിലാക്കുന്നില്ല. ദ്വാപരയുഗത്തിൽ തന്നെ എത്ര പേര് ഭഗവാനെ കാണുന്നു, കൃഷ്ണനെ. എന്നാൽ കുറച്ചു പേർക്ക് മാത്രമേ ഇത് ഭഗവാനാണെന്ന് അറിയുകയുള്ളൂ. ആരെയാണ്? ദുര്യോധനൻ കണ്ടു ഭഗവാനെ. പക്ഷെ ദുര്യോധനൻ ഒരിക്കലും ഭഗവാനായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എത്ര പേര് ഭഗവാനെ കാണുന്നുണ്ട്? വളരെ കുറച്ച്. പാണ്ഡവന്മാരും ഭീഷ്മരും ദ്രോണാചാര്യരും അങ്ങനെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഭഗവാൻ തന്നെയാണെന്നും അതീന്ദ്രിയമാണെന്നും ഈശ്വരനാണെന്നും മനസ്സിലാക്കിയിട്ടുള്ളൂ. അപ്പൊ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എയ്ത്തിസ്റ്റ് ആയിട്ടുള്ളവർ, നിരീശ്വരവാദികൾ, ആസുരിക സ്വഭാവമുള്ളവർ, ഇങ്ങനെയുള്ളവരാണ് ഭഗവാനെ നിന്ദിക്കുന്നത്. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിയില്ല.
ഭഗവാൻ കൃഷ്ണന്റെ ആനന്ദമയവും ജ്ഞാനമയവുമായ ശരീരത്തിന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ച് അറിയാതെ പല പണ്ഡിതന്മാരും ഗീതാഭാഷ്യകർത്താക്കളും കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന് കരുതി പുച്ഛിക്കുന്നു. ഭഗവത്ഗീതയുടെ പല പല വേർഷൻസ് കാണും. പ്രഭുപാദർ എഴുതാത്ത വേറെ കുറെ ഭഗവത്ഗീത ഉണ്ടല്ലോ. അതിലെല്ലാം ഭഗവാന് ഒരു സാധാരണ മനുഷ്യനാണ് കൃഷ്ണൻ. ദൈവം വേറെ ഏതോ ആണ് ദൈവം. ആ ദൈവം, ആ ശക്തി ഈ സാധാരണ മനുഷ്യനായ കൃഷ്ണൻ പറയുന്നു. ആ ഒരു രീതിയിലാണ് അവര് ഭഗവാനെ പറയുന്നത്. അവർക്കറിയില്ല ആനന്ദമയനും ജ്ഞാനവുമായ ശരീരത്തെ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ച് ഈ പണ്ഡിതന്മാര് വലിയ പാണ്ഡിത്യമായിട്ട് എഴുതിയിരിക്കുകയാണ്. പക്ഷെ ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് ഭഗവാനെ കരുതിയിരിക്കുന്നത്. കൃഷ്ണന്റെ ദിവ്യ ശരീരം ആണെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹത്തിന്റെ ശരീരം നമ്മളെ പോലല്ല, സ്പിരിച്വൽ ആണ് അദ്ദേഹത്തിന്റെ ശരീരം. നമ്മളുടെ എല്ലാം ഭൗതികമാണ്. എല്ലാത്തിന്റെയും ഉടമയാണ് ഉടമയായ അദ്ദേഹത്തിന് ആർക്ക് വേണമെങ്കിലും മുക്തി നൽകാൻ കഴിയുമെന്നും അവർക്കറിയില്ല. പരമദിവ്യോത്തമ പുരുഷനാണ് കൃഷ്ണൻ എന്ന് അവർക്കറിയില്ല. നമുക്കെല്ലാം മുക്തി നൽകാൻ കഴിയുന്നത് അദ്ദേഹമാണെന്ന് ഈ മൂഢന്മാർക്ക് അറിയില്ല. കൃഷ്ണന്റെ ഈ വിധമുള്ള അതീന്ദ്രിയ ഗുണങ്ങൾ അറിയാത്തത് കൊണ്ടാണ് അവർ അദ്ദേഹത്തെ പുച്ഛിക്കുന്നത്. മോഘാശാമോഘ കർമാണോ മോഘജ്ഞാനാ വിചേതസഃ രാക്ഷസീമാസുരിം ചൈവ പ്രകൃതിം മോഹിനിം ശ്രുത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോവും. നമ്മൾക്ക് ഈ ഒരു ലോകത്ത് കൂടുതലും ആശ്രിക സ്വഭാവമുള്ളവരാണ്, നിരീശ്വരവാദപരങ്ങളായിട്ടുള്ള സ്വഭാവം. കണ്ടാൽ നല്ല മനുഷ്യരെ പോലെ ഇരിക്കുമെങ്കിലും അവരുടെ ഉള്ള് ആസുരമാണ്. ആസുരിക സ്വഭാവമുള്ള ആൾക്കാർക്ക് അവർക്കൊരിക്കലും മനസ്സിലാവില്ല. അവർ ആ വ്യാമോഹത്തിൽ പെട്ടിരിക്കുകയാണ്. ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആധ്യാത്മിക കാര്യങ്ങളൊക്കെ പറഞ്ഞ് കളയാനുള്ളതല്ല. വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ സമയത്ത് 4 പേരെ കുറച്ചു പേർക്ക് ഫുഡ് കൊടുത്തൂടെ, അങ്ങനെയൊക്കെ പറയും. ശരിക്കും നമ്മൾ ഒരാളെ ഫുഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എത്ര നേരമാണ് ആ ഒരു ആഹാരം ആ ഒരു മനുഷ്യന് നിലനിൽക്കുക? നമ്മൾ ഒരു നേരത്തെ ആഹാരം കൊടുത്താൽ അത് എന്നേക്കുമായിട്ടുള്ള ആഹാരമാണോ കൊടുക്കുന്നത്? ഒരു നേരം ആഹാരം കൊടുത്താൽ എത്ര നേരം അത് നിൽക്കും? പറഞ്ഞോളൂ. എല്ലാരും ഉറങ്ങിയോ? അവിടെ ഉണ്ടോ? കുറച്ച് മണിക്കൂറുകൾ. അതെയോ? കുറച്ചു നേരത്തേക്കേ കാണും അല്ലേ? അത് കഴിഞ്ഞ് വീണ്ടും വിശക്കില്ലേ? മനുഷ്യന് വീണ്ടും വിശക്കും. അപ്പൊ ആ ജീവിതകാലം മൊത്തവും കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? നമ്മൾ ഒരു നേരത്തെ അന്നം കൊടുക്കുവോ, അതാണ് പുണ്യം എന്ന് പറഞ്ഞ് എല്ലാരും പറയും പുണ്യം ചെയ്യുന്നു. ശരിയാണ്, അത് പുണ്യം തന്നെയാണ്. ആ പുണ്യത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കുകയും ചെയ്യും. നമ്മൾ ഒരാൾക്ക് അന്നം കൊടുത്താൽ നമുക്ക് പിന്നീട് അന്നത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. അന്നത്തിന് ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പുണ്യം ചെയ്തത് കൊണ്ടാണ്. പക്ഷെ അതാണോ അൾട്ടിമേറ്റ്? അതൊക്കെ കുറച്ച് സമയത്തേക്ക് ആ ഒരു ഇത് കൊടുക്കുന്നുള്ളൂ. എന്നാൽ ഈ അതീന്ദ്രിയമായ ജ്ഞാനം കൊടുത്താൽ ജന്മജന്മാന്തരങ്ങൾ അവരുടെ കൂടെ ഉണ്ടാവും. ആ ആത്മാവിന്റെ കൂടെയാണ് ഈ ജ്ഞാനം. ഇതാണ് ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്ന ഈ ഭഗവത്ഗീത ജ്ഞാനം. ഈ ഹരേ കൃഷ്ണ മഹാമന്ത്ര നാമം പറഞ്ഞു കൊടുത്ത് അവര് ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞു. ആ ടിക്കറ്റ് വെച്ച് തിരിച്ച് അവരുടെ വീട്ടിൽ പോകാൻ സാധിക്കും. എല്ലാം മറന്ന് ഈ ലോകത്ത് ഇതാണ് വലുത് എന്ന് പറഞ്ഞ് ജീവിക്കുകയാണ്. ആസുരിക സ്വഭാവികൾക്കും നിരീശ്വരപരമായ ആശയങ്ങളുള്ളവരും അവര് ആ ഒരു ചിന്താഗതിയിലാണ് ആകൃഷ്ടരാകുന്നത്. അതിൽ വ്യാമോഹമായതിനാൽ അവർക്ക് മുക്തിയെക്കുറിച്ചും ഫലോദിഷ്ട കർമ്മങ്ങൾ ജ്ഞാനാർജനവും എല്ലാം പാഴായി പോവുകയാണ് ചെയ്യുന്നത്. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവം പ്രകൃതിമാശ്രിതാഃ ഭജന്ത്യനന്യ മനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ. ഇപ്പോൾ മഹാത്മാനസ്തു, മഹാത്മാ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാരെയും മഹാത്മാ എന്ന് വിളിക്കില്ല. നമ്മൾ മഹാത്മാഗാന്ധിയെ മഹാത്മാ എന്ന് വിളിച്ചാലും ആ ഒരു വാക്കിന്റെ അർത്ഥം ഭഗവാൻ പറയുന്നത് മഹാത്മാ എന്ന് വിളിക്കുന്ന ആരെയാണ്? ഭക്തിയുത സേവനത്തിൽ നിരന്തരം
ചെയ്തുകൊണ്ടിരിക്കുന്ന ആത്മാക്കളാണ്. ഭഗവാനെ അറിഞ്ഞ് ഭഗവാന് വേണ്ടി ഉള്ള ആ ജീവിതം തന്നെ ഭഗവാൻ അർപ്പിച്ച് ഒരു നിമിഷം പോലും വേസ്റ്റ് ചെയ്യാതെ ഭഗവാന് ഭക്തിയുത സേവനം ഫുൾ ചെയ്യുന്ന ആരാണോ അവർ ഭഗവാന് വേണ്ടി അല്ലാതെ വേറെ ഒന്നും ചെയ്യില്ല. എന്ത് ചെയ്യുന്നതും അത് ഭഗവാന് ഉണ്ടാവും. ഭഗവാനെ ഇൻക്ലൂഡ് ചെയ്യാതെ ഒന്നും ചെയ്യില്ല. എല്ലാം ചെയ്യുന്നതും ഭഗവാനെ സന്തോഷിപ്പിക്കാനായിരിക്കും അവർ ചെയ്യുന്ന ഓരോ കർമ്മവും. അങ്ങനെയുള്ളവരെയാണ് മഹാത്മാ എന്ന് വിളിക്കുന്നത്. അങ്ങനെയുള്ള മഹാത്മാക്കളാണ് വ്യാമോഹം ബാധിക്കാത്തവരാണ്. അവർ വിശിഷ്ട ആത്മാവാണ്. ഒരു ആത്മാവിന്റെ സൈസ് എത്രയാണ്? അത് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞോന്ന് ഓർക്കുന്നില്ല. ഒരാത്മാവിന്റെ ഒരു മുടിനാരിഴയുടെ 10,000-1. നമ്മളുടെ ഒരു മുടിയുടെ അറ്റം എടുത്ത് ആ മുടിയുടെ അറ്റത്തിനെ 10,000 വട്ടം മുറിക്കുക. അതിലൊരു ഭാഗം അത്രയും ചെറുതാണ് നമ്മളുടെ ആത്മാവ്. ആ ആത്മാവാണ് നമ്മളുടെ ഹൃദയത്തിൽ ഇരിക്കുന്നത്. അത്രയും ചെറിയ സൈസിലുള്ള ആത്മാവ്. ഭഗവാൻ പറയുന്നു ആ ആത്മാവ് വിശിഷ്ട ആത്മാവാകുന്ന എപ്പോഴാണ്? വ്യാമോഹമൊന്നും ബാധിക്കാതെ ഭഗവാന് തന്നെ സ്ഥിരബുദ്ധിയോടുകൂടി ഭക്തിയുത സേവനം ചെയ്യുന്ന ആ ആത്മാക്കളാണ് വിശിഷ്ട ആത്മാക്കൾ. അവർ സുരക്ഷിതരാണ്. അവരിനി ഈ ജനന മരണ ചക്രത്തിൽ പെടുകയില്ല. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരം പുരുഷനാണെന്ന് അവരറിയുന്നു. അറിഞ്ഞതുകൊണ്ട് എപ്പോഴും ഭക്തിപൂർവം ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നു. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന ആരാന്ന് അറിയാമോ? ഇത് മാധവേന്ദ്രപുരിയാണ്. മാധവേന്ദ്രപുരി അദ്ദേഹം വലിയ ഭക്തനാണ്. അദ്ദേഹം കഴിക്കാൻ പോലും പോകാതെ സ്ഥിരം നാമം ജപിച്ച് ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ മാധവേന്ദ്രപുരി എന്താ ചെയ്യുന്നത്? ഒരു ദിവസം ഇങ്ങനെ ആഹാരം കഴിക്കാതെ വിശന്ന് ദാഹിച്ചിരിക്കും. പക്ഷെ അദ്ദേഹം ആ വിശപ്പും ദാഹവും എല്ലാം മറന്ന് ഭഗവാന് ആരെങ്കിലും ഫുഡ് കൊണ്ട് തന്നാൽ മാത്രം അത് കഴിക്കും. അങ്ങനെ ജീവിക്കുകയാണ് മാധവേന്ദ്രപുരി എന്ന ആ മഹാത്മാവ്. ഒരു ദിവസം വൃന്ദാവനത്തിലാണ് അദ്ദേഹം സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹം ഈ ഒരു മരത്തിന്റെ ചോട്ടിൽ ഇരുന്നപ്പോൾ ഒരു ചെറിയ ആട്ടിനെ പശുവിനെയൊക്കെ മേച്ച് നടക്കുന്ന ഒരു കൊച്ചു കുട്ടി വരികയാണ്. ആ കുട്ടി ഒരു കുടത്തില് പാല് കൊണ്ട് കൊടുക്കും. അപ്പൊ ആ കുട്ടിയെ കണ്ടപ്പോ ആ കുട്ടിയുടെ മുഖത്ത് നോക്കിയപ്പോ മാധവേന്ദ്രപുരി എല്ലാം മറന്നു. ആ കുട്ടിയോട് ആകൃഷ്ടനായിട്ട് തന്റെ വിശപ്പും ദാഹവും ഒന്നും ഓർമ്മയില്ല. ആ കുട്ടിയെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ചോദിച്ചു, നീ ആരാണ്? അപ്പൊ പറയും, ഞാൻ ഈ ഗോവർദ്ധനത്തിന്റെ മുകളിലാണ് താമസിക്കുന്നത്. അവിടെ കുറെ മാതാജിമാരുണ്ട്. അവര് അങ്ങ് ഇവിടെ വിശന്നിരിക്കുന്നത് കണ്ടപ്പോ എന്റെ അടുത്ത് പാല് കൊണ്ട് തരാൻ പറഞ്ഞതാണ്. അങ്ങനെ ഈ കുടം കൊടുത്തിട്ട് ഈ കുട്ടി അങ്ങ് പോവും. അങ്ങനെ ആ കുടത്തിൽ പാലെല്ലാം കുടിച്ചിട്ട് ഈ കുടം എടുക്കാൻ കുട്ടി വരും എന്ന് വിചാരിച്ച് കാത്തിരുന്നു. അങ്ങനെ ആ കുട്ടിയെ കണ്ടില്ല. അന്നേ ദിവസം രാത്രി അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ ഈ കുട്ടി വരും. ഈ കണ്ട അതേ കുട്ടി ആരായിരുന്നു? ഭഗവാൻ തന്നെയാണ്. ആ കുട്ടി പറയുകയാണ്, ഓ പ്രഭു, എന്നെ ആ ഒരു കാട്ടിൽ ആ പുല്ലുകളുടെ ഇടയിൽ എന്നെ കുഴിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ എത്ര നാളായിട്ട് ഇവിടെ ഈ മഴയും വെയിലും എല്ലാം സഹിച്ച് ഞാൻ ഇവിടെ ശ്വാസം മുട്ടിയിരിക്കുകയാണ്. എന്നെ വേഗം ഇതിൽ നിന്ന് രക്ഷിക്കൂ എന്ന് പറയും. അദ്ദേഹം ആ സ്വപ്നം കണ്ടതിന് ശേഷം രാവിലെ ആ ഗ്രാമത്തിലുള്ള എല്ലാരടുത്തും പോയി സഹായം ചോദിക്കും. എല്ലാരടുത്തും പറയും, വരൂ അവിടെ ഒരു പ്രതിഷ്ഠ ഉണ്ട്, എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് എല്ലാരെയും വിളിക്കും. അങ്ങനെ അവരെല്ലാം അവിടെ കുഴിച്ചു നോക്കുമ്പോ ഈ ഒരു പ്രതിഷ്ഠ കാണുകയാണ് ഭഗവാന്റെ. അങ്ങനെ എല്ലാ ബ്രാഹ്മണരും എല്ലാരും വന്ന് പ്രസാദം കൊടുക്കുകയും എല്ലാരും ആരാധിക്കുകയും ചെയ്യും. ഭഗവാന്റെ വിഗ്രഹം അവിടെ കിട്ടുകയാണ്. അങ്ങനെ ഭഗവാൻ തന്റെ മഹാത്മാക്കളെടുത്ത് ആ ഒരു ഭക്തന്റെ മുമ്പിൽ, എപ്പോഴും സേവന നിരതനായിരിക്കുന്ന ഭക്തന്റെ മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷനാണ്. ഭഗവാൻ സ്വയം നമുക്ക് ഭഗവാനെ കാണാൻ കഴിയില്ല. അത്രയ്ക്ക് വലുതാണ് ഭഗവാൻ. നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമാണ്. അപ്പൊ നമുക്ക് കാണുന്ന രീതിയിൽ ഭഗവാൻ എങ്ങനെ വരുന്നു? വിഗ്രഹ രൂപത്തിൽ വരികയാണ്. ഇപ്പൊ വിഗ്രഹങ്ങൾ, ചുമ്മാ ഒരു കല്ല് വെച്ചിട്ട് അത് വിഗ്രഹമാണെന്ന് പറയുന്നത് അത് തെറ്റാണ്. പഞ്ചരാത്രിക വിധി പ്രകാരം പൂജകൾ ചെയ്ത വിഗ്രഹം അവിടെ ഭഗവാനെ ആവാഹിക്കുകയാണ്. ഭഗവാൻ അവിടെ നമുക്ക് വേണ്ടി നമ്മളെ സന്തോഷിപ്പിക്കാൻ ഭഗവാൻ സ്വയം വിഗ്രഹത്തിൽ വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ശുദ്ധ ഭക്തന്മാരായിട്ടുള്ള ആൾക്കാരെല്ലാം ഭഗവാന്റെ ഇരു കൈകളുള്ള ആ രൂപത്തിലായിരിക്കും ആകൃഷ്ടനായിട്ട് ഇരിക്കുക. 14-ാമത്തെ ശ്ലോകം നോക്കാം.
സതതം കീർത്തയന്തോ മാം യതന്തശ്ച ദൃഢവൃതാഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തനങ്ങൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ട് എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. എപ്പോഴും കീർത്തനങ്ങൾ ആലപിക്കും. ഭഗവാനെ കുറിച്ചല്ലാതെ അവരുടെ നാവ് വേറെ ഒന്നിനും ഉപയോഗിക്കില്ല. നിശ്ചയദാർഢ്യം, ആരൊക്കെ കളിയാക്കിയാലും ആരൊക്കെ പുച്ഛിച്ചാലും ആരൊക്കെ എന്തൊക്കെ വേദന തന്നാലും അവർ നിശ്ചയദാർഢ്യത്തോടു കൂടി അത് പ്രയത്നിച്ചു കൊണ്ടിരിക്കും. ഭഗവാനെ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുകയാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് ആരാണിത്? പ്രഭുപാദർ അല്ലേ? ശ്രീല പ്രഭുപാദർ. അദ്ദേഹം ഒരു സെക്കൻഡ് പോലും അദ്ദേഹം വേസ്റ്റ് ചെയ്യാറില്ല. എപ്പോഴും ഭഗവാന്റെ ആ ജ്ഞാനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുകയാണ്. നമ്മൾക്ക് എല്ലാവർക്കും ആ ഒരു ജ്ഞാനം തരാൻ പ്രഭുപാദർ ഇല്ലായിരുന്നെ നമ്മളൊന്നും ഇത് അറിയില്ലായിരുന്നു. പക്ഷെ അദ്ദേഹം അതൊരു വലിയ ത്യാഗമായിട്ടല്ല എടുക്കുന്നത്. അത്രയും സന്തോഷത്തോടു കൂടിയാണ്. ഈ ഭക്തിയുത സേവനം ചെയ്യുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും ശരിക്കും സന്തോഷം കിട്ടുക. ഈ അഷ്ടാംഗ യോഗികൾ ചെയ്യുന്ന പോലെ അത്രയും കഠിനമായിട്ടുള്ള ഒരു കാര്യവും ചെയ്യുന്നില്ല. എല്ലാം സന്തോഷത്തോടു കൂടി ആണ് ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യുന്നത്. ഭഗവാന്റെ നാമം ജപിക്കുക, 4 യമനിയമങ്ങൾ പാലിക്കുക, ഭഗവാന്റെ പ്രസാദം കഴിക്കുക, അങ്ങനെ ഭഗവാന് വേണ്ടി ഭഗവാന്റെ ഗ്ലോറിഫൈ ചെയ്യുക, ഭഗവാന്റെ കീർത്തനങ്ങൾ പാടുക, ഭഗവാന്റെ ജ്ഞാനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇതെല്ലാം ചെയ്യുന്നത്, ഇതെല്ലാം ഭക്തിയുത സേവനമാണ്. അത്ര എളുപ്പമാണ്, അത്ര സന്തോഷത്തോടു കൂടി നമുക്ക് ഭക്തിയുത സേവനം ചെയ്യാൻ സാധിക്കും. അപ്പൊ മഹാത്മാക്കൾ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ളവരെയാണ് മഹാത്മാക്കൾ എന്ന് പറയുന്നത്. എല്ലാ സമയം ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുന്നവർ, ഭഗവാന് വേണ്ടി അല്ലാതെ മറ്റൊരു കാര്യവും ചെയ്യാതിരിക്കുന്നവർ, അങ്ങനെയുള്ളവർ ഭഗവാനെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. ഭക്തിയുത സേവനത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ചില വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. ഉദാഹരണമായി ഏകാദശി. ഏകാദശി വളരെ പ്രധാനമാണ്. ഏകാദശി ഇനി ഉടനെ വരും. അപ്പം നമ്മളെല്ലാരും ഇതുവരെ ഏകാദശി വ്രതം എടുക്കാത്തവർ ഇനി മുതൽ ഏകാദശി വ്രതം എടുത്തു തുടങ്ങുക. ഭക്തിയുത സേവനത്തിൽ ഏറ്റവും, കാരണം നമ്മളെ ഭക്തി വലുതാവണമെങ്കിൽ ഏകാദശി വ്രതം എടുക്കണം. എന്താണ് ഏകാദശി, ആ വ്രതത്തിന്റെ പ്രാധാന്യം എന്താന്നൊക്കെ നമുക്ക് ഇനി ഒരു വരുന്ന ക്ലാസ്സുകളിൽ പറഞ്ഞു തരാം. അപ്പോ ആത്മീയ ലോകത്തിൽ ഭഗവത് സാമീപ്യ ലബ്ധിക്കായി അത്യന്തം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മഹാന്മാരായ ആചാര്യർ നിശ്ചയിച്ചവയാണ് ഈ വ്രതങ്ങൾ. മഹാത്മാക്കൾ ഒട്ടും തന്നെ പിഴയ്ക്കാതെ ഇവ അനുഷ്ഠിച്ചു പോരുന്നത് കൊണ്ട് അവരുടെ അഭീഷ്ടം നിറവേറുക തന്നെ ചെയ്യും. നമ്മളും ഇതുപോലെ ഏകാദശി വ്രതമൊക്കെ എടുത്താൽ നമുക്കും ഈ ഭൗതിക ലോകത്തിൽ നിന്നും മുക്തി ലഭിക്കും. ഭഗവാന്റെ ആ ലോകത്ത് നമുക്കും എത്താൻ സാധിക്കും. ആത്മീയ ലോകത്തിൽ ഭഗവത് സാമീപ്യ ലബ്ധിക്കായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ഈ ഒരു വ്രതം ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രം മതി. 17ാമത്തെ ശ്ലോകം. പിതാഹമസ്യ ജഗതോ മാതാധാധാ പിതാമഹ വേദ്യം പവിത്രമോംകാര ഋക്സാമയജുരേവ ച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെയാണ്. അപ്പൊ ഇവിടെ നമ്മളുടെ പിതാവ്, നമ്മളുടെ മാതാവ്, നമ്മളുടെ പിതാമഹൻ, നമ്മളുടെ രക്ഷയ്ക്കായിട്ടുള്ളത് എല്ലാം ഭഗവാൻ തന്നെയാണ്. നമ്മളത് മനസ്സിലാക്കുന്നില്ല. ഈ ഓംകാരം, പ്രണവം, ഓംകാരം അത് ഭഗവാൻ തന്നെയാണ്. അറിയേണ്ടതും പവിത്രമാകുന്നതും ഭഗവാൻ തന്നെയാണ്. നമ്മൾ പല കാര്യങ്ങളും സ്കൂളിലും കോളേജിലും പോയി പഠിക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ എങ്ങനെ മെറ്റീരിയൽ ലൈഫിൽ എങ്ങനെ ജീവിക്കാം, പക്ഷെ അത് മാത്രം പോരാ. അതല്ല നമ്മളുടെ ലക്ഷ്യം. ഈ ജീവാത്മാവിന്റെ ലക്ഷ്യം ഏറ്റവും കൂടുതൽ അറിയേണ്ടത് ആരാണ് നമ്മൾ എന്തിനിവിടെ വന്നു, ആ ഭഗവാനെ കുറിച്ചാണ്. നമ്മൾ ആ ഭഗവാനിൽ നിന്ന് വന്നതാണ്. നമ്മൾ ആ ഭഗവാന്റെ അംശമാണ്. തിരിച്ച് നമ്മൾ ഭഗവത് ധാമത്തിലാണ്. ആ ഭഗവാൻ നമ്മളുടെ എല്ലാവരുടെയും പിതാവും മാതാവും പിതാമഹനുമായ ആ ഭഗവാനെയാണ് അറിയേണ്ടത്. അദ്ദേഹം പവിത്രമാണ്. ഋഗി, ഓം എന്ന ആ മന്ത്രം, അതും അദ്ദേഹമാണ്. എല്ലാ വേദങ്ങളും, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എല്ലാം അദ്ദേഹം തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. തേദം ഭുക്ത്വാ സ്വർഗലോകം വിശ
തേതം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യമർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലഭന്തേ. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ ഭഗവാനിൽ എത്താത്തവർ, ഭഗവാനിലോട്ട് അടുക്കാത്തവർ എന്തായാലും ഭഗവാനെ മരണം എന്ന സമയത്ത് കാണുക തന്നെ ചെയ്യും. 18ാമത്തെ ശ്ലോകത്തിലാണ് അത് പറയുന്നത്. നമ്മൾ ഭഗവാനെ എപ്പോ കാണും? ഭഗവാനെ വിശ്വാസം ഇല്ലെങ്കിലും സാരമില്ല, മരണം ആയിട്ട് തന്നെ ഭഗവാൻ അവസാനം നമ്മളടുത്ത് വരുന്നുണ്ട്. അപ്പൊ ആ ഭഗവാൻ മരണം ഭൗതികവാദികൾക്ക് ഏറ്റവും ഭയക്കുന്ന ഒന്നാണ് മരണം. എന്നാൽ ഭഗവാൻ ഭക്തന്മാർക്കോ സന്തോഷത്തോടു കൂടിയാണ് അവർ ആ മരണത്തെ സ്വീകരിക്കുന്നത്. കാരണം ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി ലഭിക്കുമല്ലോ. ആ മരണം ലഭിച്ചാൽ ആ ആത്മാവിനെ തിരിച്ച് ഭഗവാന്റെ അടുത്ത് എത്തിച്ചേരാൻ സാധിക്കുമല്ലോ. അങ്ങനെ ഭക്തന്മാർ, വലിയ വലിയ ആചാര്യന്മാർ, അവരെല്ലാരും ഈ ഒരു മരണം എന്ന ആ ഭയത്തിൽ നിന്ന് മുക്തരാണ്. അവരേത് സമയവും ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചില ആൾക്കാര് വേദങ്ങളിലായിരിക്കും അട്രാക്റ്റ് ആയിട്ടുള്ളത്. അവർക്ക് വേദങ്ങൾ പഠിച്ചാൽ മതി, അവർ വേദങ്ങളിലുള്ള എല്ലാ വേദഭാഷ്യങ്ങൾ അറിയാം, വേദാന്തികൾ എന്ന് പറയും. അവർക്ക് വേദങ്ങളിലുള്ള ഗ്രാമർ അറിയാം, കുറെ ശ്ലോകങ്ങൾ അറിയാം, അത് മാത്രം അറിയാം. എന്നാൽ എന്തിനാണ് വേദം പഠിക്കുന്നത്? വേദം പഠിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണ്? എന്താണ് നമ്മൾ എല്ലാം പഠിക്കുന്നതിന്റെ ലക്ഷ്യം? എന്തായിരിക്കണം വേദം പഠിക്കുന്നതിന്റെ ലക്ഷ്യം? എന്താണ്? ഹരേ കൃഷ്ണ. എന്താണ് വേദം പഠിക്കുന്നതിന്റെ ലക്ഷ്യം? ആരും ഇല്ലേ അവിടെ? ഹരേ കൃഷ്ണ. നമ്മൾ ഇത്രയും വേദങ്ങൾ പഠിക്കുന്നു, എന്ത് മനസ്സിലാക്കാനാണ് വേദം പഠിക്കുന്നത്? ഈ ഭഗവത്ഗീത നമ്മൾ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. എന്തിനാണ് നമ്മൾ ശരിക്കും ഇത് മനസ്സിലാക്കേണ്ടത്? അതിന്റെ പ്രയോജനം പറഞ്ഞോളൂ മാതാജി. ആശാ മാതാജി പറഞ്ഞോളൂ. ഭഗവാനെ അറിയാൻ. ഭഗവാനെ അറിയാൻ വേണ്ടി. അതാണ്, ഭഗവാനെ അറിയാതെ നമ്മൾ എത്ര വേദങ്ങൾ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? വേദാന്തികൾ, അവർക്ക് അറിയില്ല, അവർ വേദങ്ങൾ കുറെ മനഃപ്പാഠമാക്കി ഇതെല്ലാം പാണ്ഡിത്യം കാണിക്കുന്നു. എന്നാൽ ഈ വേദങ്ങളുടെ ലക്ഷ്യമായ ഭഗവാന് മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ഒരു പ്രയോജനവുമില്ല. അങ്ങനെ വേദങ്ങളുടെ ലക്ഷ്യം അറിയുന്നില്ല, പക്ഷെ അവർ പുണ്യമാണ് ചെയ്യുന്നത്. വേദങ്ങളിൽ എന്ത് പറയുന്നോ ആ കാര്യങ്ങൾ മാത്രം ചെയ്യും, ഇന്ന കാര്യങ്ങൾ ചെയ്താൽ തെറ്റാണ്, ഇതൊക്കെയാണ് പുണ്യകർമ്മങ്ങൾ എന്ന് മനസ്സിലാക്കി വേദങ്ങൾ പറയുന്ന പോലെ പോവുകയാണ്. അങ്ങനെയുള്ളവർക്ക് എവിടെയാണ് എത്തിച്ചേരുക? ഇങ്ങനെയുള്ളവർ ഇവിടെ ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ, ഈ വേദാന്തികളാണ് അവര് സ്വർഗലോകത്ത് പോകുന്നത്. സ്വർഗലോകത്ത് പോയാൽ എന്താ സംഭവിക്കുക? അവിടെ ഇന്ദ്രിയ സുഖങ്ങൾ നമ്മുടെ ഭൂമിയിലുള്ളതിനേക്കാളും 10 മടങ്ങാണ്. ഒത്തിരി ഒത്തിരി ഇന്ദ്രിയ സുഖങ്ങളാണ് അവിടെ അനുഭവിക്കുന്നത്. അപ്പോ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് പുണ്യകർമ്മം തീർന്നു കഴിഞ്ഞാലോ വീണ്ടും താഴോട്ട് വരും. ഈ ഒരു ജയന്റ് വീൽ പോലെ നമ്മൾ താഴേന്ന് തുടങ്ങി മോളിൽ പോയി, ഹയർ പ്ലാനറ്റിൽ പോയി, സ്വർഗത്തെത്തി അവിടുത്തെ പുണ്യമെല്ലാം കഴിയുമ്പോൾ വീണ്ടും താഴോട്ട് വരികയാണ്. അപ്പൊ പുണ്യകർമ്മങ്ങളെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിൽ തിരിച്ചു വരുന്നു. അവർക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ആ ഒരു സുഖം മാത്രമേ ഉള്ളൂ. അതീന്ദ്രിയമായ ആ ഒരു ആനന്ദം അവർക്ക് കിട്ടുന്നില്ല. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾ ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ വേദങ്ങളുടെ ലക്ഷ്യം ഭഗവാനാന്നറിയാതെ വേദങ്ങൾ പറയുന്ന പോലെ എല്ലാ കാര്യവും ചെയ്തെന്ന് പറഞ്ഞാൽ എന്ത് പ്രയോജനം? സ്വർഗത്ത് പോകും, അത്രയേ ഉള്ളൂ പ്രയോജനം. സ്വർഗത്ത് പോയി കൂടുതൽ സുഖം അനുഭവിക്കും. സുഖത്തിന്റെ കാലാവധി കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു വരും. ഇപ്പം ചിലര് ആലോചിക്കും, കുറെ നാള് സുഖിക്കാൻ പറ്റുമല്ലോ, അത് സാരമില്ല, എനിക്ക് സ്വർഗമൊക്കെ മതി, അവിടെ പോയിട്ട് കുറെ കഴിഞ്ഞല്ലേ തിരിച്ചു വരും, അത്രയും നാളും എനിക്ക് അവിടെ എൻജോയ് ചെയ്യാലോ. എന്നാൽ ഏറ്റവും വലിയ അപകടമാണ് സ്വർഗത്ത് പോയാലുള്ളത്. എന്താണ് അപകടം എന്നറിയോ? ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്, പ്രഡിക്റ്റ് ചെയ്തു, 10,000 കൊല്ലം ഈ ഒരു കലിയുഗത്തിന്റെ ദൈർഘ്യം എത്രയാന്ന് ആർക്കെങ്കിലും അറിയോ? കലിയുഗം എത്ര നാളാണ്? കലിയുഗം ഇപ്പൊ നമ്മൾ എത്ര വർഷം കഴിഞ്ഞു? കലിയുഗം തുടങ്ങിയിട്ട് എത്ര വർഷം കഴിഞ്ഞു?
5000 വർഷം. 5000 വർഷം കഴിഞ്ഞു അല്ലെ. അപ്പൊ കലിയുഗം 4,32,000 വർഷമാണ് കലിയുഗത്തിന്റെ ദൈർഘ്യം. ആ 4,32,000 വർഷത്തില് 5000 വർഷം കഴിഞ്ഞു. 5000 വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഞാൻ പുണ്യം ചെയ്ത് സ്വർഗത്തൊക്കെ പോയി. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട് 10,000 വർഷം വരവേ ദൈവവിശ്വാസമുള്ളവരും കൃഷ്ണാവബോധമുള്ളവരും ഈ ഒരു ഭൂമിയിൽ കാണും. അത് കഴിഞ്ഞാൽ നിരീശ്വരവാദികളായിരിക്കും ഈ ഒരു ഭൂമി ഈ ഒരു ലോകം ഭരിക്കുക. അവിടെ ഭക്തി എന്നൊരു സംഭവമേ കാണില്ല. ഭക്തി ഇല്ലാത്തവരുടെ ലോകത്തായിരിക്കും. മൊത്തവും നീചമായിട്ട് ഉള്ള ആൾക്കാരായിരിക്കും ഉള്ളത്. അപ്പൊ നമ്മൾ ഇവിടെ പുണ്യമൊക്കെ ചെയ്ത് സ്വർഗത്തൊക്കെ പോയി. സ്വർഗത്തിലെ സമയവും നമ്മളുടെ ഭൂമിയിലെ സമയവും ഡിഫറെന്റ് ആണ്. നമ്മുടെ ഇവിടുത്തെ ഒരു വർഷം എന്ന് പറയുന്നത്, ഭൂമിയിലെ ഒരു വർഷം എന്ന് പറയുന്നത് സ്വർഗത്തില് ഒരു ദിവസമാവുകയുള്ളൂ. അവരുടെ ഒരു ദിവസമാണ് നമ്മളുടെ ഒരു വർഷം. അങ്ങനെ നമ്മൾ 100 വർഷം സ്വർഗത്തിൽ കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴത്തേക്കും 10,000 വർഷമൊക്കെ കടന്നു കഴിയും. പിന്നെ നമ്മൾ ഈ ഭൂമി വരുമ്പോ ഏത് അവസ്ഥയിലാണ് ഭൂമി ഇരിക്കുക? ഇപ്പൊ തന്നെ എന്തെല്ലാം അനീതിയും അക്രമവുമാണ്. ഈ 5000 വർഷം ആയിട്ടേ ഉള്ളൂ. ഇനി അങ്ങോട്ട് കൂടിക്കൊണ്ടേയിരിക്കും. 10,000 വർഷം വരെ സേഫ് ആണ്. നമ്മൾ എല്ലാവരും ഭാഗ്യവാന്മാരാണ്. ഈ 10,000 വർഷത്തിന്റെ ഉള്ളിലാണല്ലോ ജനിച്ചത്. അപ്പൊ വേഗം തന്നെ നമുക്ക് ഇവിടുന്ന് മുക്തി ലഭിക്കാൻ സാധിക്കും. അപ്പോ ഈ സ്വർഗത്ത് പോയി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഇവിടെ 10,000 വർഷമൊക്കെ കഴിയുമ്പോഴേക്കും ഭക്തി ചെയ്യാൻ നമുക്ക് അവസരം കിട്ടില്ല. ഇനി അഥവാ ഭക്തന്മാരുണ്ടെങ്കിലും നാട്ടുകാരെല്ലാരും അവരെ അധിക്ഷേപിക്കുകയും കല്ലെറിയുകയും ചെയ്യുന്ന അത്രയും നീചമായിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കും നമ്മളുടെ കലിയുഗം പോകുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ കലിയുഗത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെട്ട് ഭഗവാനെ സേവിക്കുക, ഭഗവത് ധാമത്തിലെത്തുക. അതാണ് നമ്മൾ ലക്ഷ്യമാക്കേണ്ടത്. അപ്പോ ഏതൊക്കെ വേദങ്ങൾ പഠിച്ചാലും ഭഗവാനാണെന്ന് മനസ്സിലായില്ലെങ്കിൽ പുണ്യം ചെയ്തത് കാരണം സ്വർഗത്ത് പോകും. അവിടെ സുഖമെല്ലാം അനുഭവിച്ച് അതിന്റെ പുണ്യം കഴിഞ്ഞാലോ വീണ്ടും ഭൂമിയിൽ തിരിച്ചു വരും. അങ്ങനെയുള്ളവർക്ക് ജന്മമൃത്യു എന്ന പരമ്പരയിൽ നിന്ന് മുക്തി ലഭിക്കുകയില്ല. അപ്പോ ഇന്ന് നമുക്ക് ഇവിടെ നിർത്താം. ബാക്കി ഇനി അങ്ങോട്ടാണ് ഏറ്റവും വലിയ സീക്രറ്റുകൾ ഭഗവാൻ പറഞ്ഞു തരുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് നാളത്തെ ക്ലാസ്. അപ്പൊ എല്ലാരും നാളെ ജോയിൻ ചെയ്യുക. നമുക്ക് ഈ അധ്യായത്തിന്റെ ബാക്കി അടുത്ത ദിവസം കാണാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. Krishna, thank you, Mataji. Thank you.